ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും, അല്ലെങ്കിൽ നിങ്ങൾ കേട്ട് കാണും, അല്ലെങ്കിൽ സ്റ്റേജിൽ ഒരുപാട് ആൾക്കാരെ പറയുന്നത് കണ്ടു കാണും, നമ്മുടെ ഹൈറിച്ച് എന്ന് പറയുന്നത് മണി ചെയിൻ അല്ല എന്ന്. നമ്മുടെ മുതലാളി പണ്ട് മണി ചെയിനൊക്കെ നടത്തി ജയിലൊക്കെ ആയി അവിടെ നിന്നൊക്കെ വന്ന ആളാണെങ്കിൽ കൂടി, അതിനുശേഷം നമ്മുടെ മുതലാളി മണി ചെയിൻ നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ ഇതിൻ്റെ പ്രൊമോട്ടറായ ഹൈറിച്ചിൻ്റെ പ്രൊമോട്ടറായ ജിനിൽ ജോസഫ് പറയുന്ന ഒരു രാവിലത്തെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഈ സംഭവം എന്ന് പറയുന്നത് മണി ചെയിൻ തന്നെയാണ് എന്ന്. അപ്പോൾ അദ്ദേഹം നിരത്തുന്ന അതിലുള്ള കാരണം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ ഈ പരിപാടി ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല, ഇത് ജോലി എന്ന് പറയാൻ പറ്റില്ല, ഈ പരിപാടി ഈ കൺസെപ്റ്റ് അല്ലേ പ്രൊഡക്റ്റ് ഇല്ല, പ്രൊഡക്റ്റ് ബേസ്ഡ് അല്ല. നമുക്ക് മറ്റ് MLM-ക്കാരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടനിലക്കാർ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഭൂരിഭാഗം തുകയും അടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് നമ്മൾ പുതിയ രീതിയിലുള്ള ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൻ്റെ വിപരീതമായിട്ടുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന സമ്പ്രദായം കണ്ടുപിടിച്ചിരിക്കുന്നത് എന്ന്. എന്നാൽ ഇത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ല എന്ന് ഇവർ തന്നെ പറയുന്നതാണ്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിസ്റ്റം എന്ന പുതിയൊരു ഇംഗ്ലീഷ് വാക്കുകൾ കണ്ടുപിടിച്ചിരിക്കുന്ന, തുന്നിച്ചേർത്തിരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇല്ല എന്നത് സത്യമാണ്, ഇവർ പറയുന്നതാണ്. ഇവർക്കുള്ളത് ട്രഡീഷണൽ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമാണ്. നമ്മുടെ മല്ലിപ്പൊടിയും മുളകുപൊടിയും ഒക്കെ എവിടെയോ ഉള്ള ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിൽ നമ്മൾ 800 രൂപയുടെ പുതപ്പ് വാങ്ങേണ്ട അവസ്ഥയാണ്. അങ്ങ് ദൂരെയുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിൽ നമ്മൾ 800 രൂപ കൊടുത്ത് അതിൽ ചേരണം. നമുക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ദൂരെയുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിൽ 800 രൂപ കൊടുത്തിട്ട് ചേരേണ്ട ഒരു പരിപാടിയാണ് ഈ എന്താണ് മൾട്ടി ലെവൽ മർക്കൻ്റൈൻ സിസ്റ്റം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ പിന്നുള്ളത് എന്തോ തെലുങ്ക് സിനിമ നിർമ്മിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ, OTT ആണ്. അപ്പോൾ ഇവർ പറയുന്നത് OTT സബ്സ്ക്രിപ്ഷൻ അല്ല, അതിൽ നമ്മൾ 10,000-ത്തിൻ്റെ അല്ലെങ്കിൽ 100 IDs എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കോടീശ്വരനാവുമെന്നാണ്. എന്തിനാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ മുൻനിർത്തിയിട്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നതെന്ന് തിരിച്ചു ചോദിക്കാൻ ഒരുത്തനുമില്ല എന്നാണ് വളരെ സങ്കടകരം. അപ്പോൾ അവരൊക്കെ പറയുന്നത് എന്തിനാണ് ബ്രോ ഇങ്ങനെയൊക്കെ പറയുന്നത്, പറ്റുമെങ്കിൽ ഇതിലൊരു ഐഡിയ അടിച്ച് രണ്ടാളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ നോക്ക് എന്നാണ് എന്നോട് സ്നേഹമില്ല ഇവരിൽ തന്നെ പ്രവർത്തിക്കുന്ന ആൾക്കാർ വന്നിട്ട് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ജിനിൽ സാറിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അദ്ദേഹത്തിൻ്റെ വിജയമന്ത്ര എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അത് ലഭ്യമാണ്. എന്നാൽ ഇവിടെ നമുക്കത് പ്ലേ ചെയ്യാം, കേൾക്കാം. 1 മിനിറ്റ്. ആൾക്കാരുടെ എണ്ണം കൂടണം. നമ്പർ കൂട്ടണം. ഒരു ജാഥ വെക്കുമ്പോ 1000 പേര് ആ ജാഥയിൽ ഉണ്ടായിരിക്കണം. നെറ്റ്വർക്കിലെ നമ്പർ മൾട്ടിപ്ലിക്കേഷൻ നടക്കണമെങ്കിൽ ഹോം മീറ്റിംഗ് നടക്കണം. പക്ഷേ നമ്മൾ ഹോം മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ ആൾക്കാർ ഇത് പറയും, ഇത് മണി ചെയ്യാനാണ്, ഇറങ്ങടാ വെളിയിൽ ഇറങ്ങടാ എന്ന്. ആരോടും പറയണ്ട, നിങ്ങൾ മണി ചെയ്യാനാണ് ചെയ്യുന്നത്, സത്യം പറഞ്ഞാൽ ഇതാണ്. അപ്പൊ അത് ആരോടും പറയണ്ട. അപ്പോൾ ഇദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇത് മണീച്ചനാണെന്നും ഇത് ആരോടും പറയണ്ട എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കാര്യം എന്ന് പറയുന്നത് ഹോം മീറ്റിങ്ങുകളൊന്നും നടക്കുന്നില്ല. ഹോം മീറ്റിങ്ങുകൾ നടത്തി കഴിഞ്ഞാൽ അതിൽ അറിയുന്നവർ ചിലപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യും, ഈ പരിപാടി ഇവിടെ വേണ്ട, ഇത് കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്ത പരിപാടിയാണ്, ഇത് ആൾക്കാരെ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ ചതിക്കുന്ന പരിപാടിയാണ്, ഇതിനേക്കാൾ നല്ലത് തിണ്ടുന്നതാണെന്ന് ചിലപ്പോൾ മുഖത്ത് നോക്കി ആൾക്കാർ പറയും. അതുകൊണ്ടാണ് ഇവർ വളഞ്ഞ രീതിയിൽ പിന്നെ കാര്യങ്ങൾ സാധിക്കുന്നത്. നിങ്ങൾ 10,000 രൂപയുടെ ഇത് ഡിജിറ്റൽ ടോക്കൺ എടുക്കുക, അല്ലെങ്കിൽ ഹൈറിച്ചിൻ്റെ കോയിനുണ്ട്, ഒരു പർപ്പസും ഇല്ലാത്ത ടോക്കനുകളുണ്ട്. ഒരു എന്തെങ്കിലും ഒരു പർപ്പസ് വേണം. ഈ ഒരു ഹൈറിച്ചിൻ്റെയൊക്കെ ടോക്കൺ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പർപ്പസ് വേണം. ഏതെങ്കിലും ഒരു ഗെയിം ആപ്പിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പ് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലുമായിട്ട്
ഇല്ല, ഒരു പർപ്പസ് പോലും ഇല്ല, ഒരു വൈറ്റ് പേപ്പർ പോലും ഇല്ലാത്ത ഒരു ഹൈറിച്ചിൻ്റെ എച്ച് ആർ സി കോയിനൊക്കെയാണ് ഇവർ ഇറക്കുന്നത്. അതും ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ച് ഒരു വർഷം കൊണ്ട് 5 ഇരട്ടി വലിയ കൂടുമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ കൊണ്ട് പൈസ ഇറക്കിക്കുകയാണ്. ആ ഒരു കോയിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അവർ ഇവർ തന്നെ അതിൻ്റെ പ്രൈസ് കുറച്ച് കുറച്ച് കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് മാർക്കറ്റ് ഡൗൺ ആകുന്ന സമയത്ത് ഇവർ അതിൻ്റെ 0.0000 എത്ര സീറോ ഇടാൻ പറ്റുമോ അത്രയും സീറോ ഇട്ടിട്ട് പറയും എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ മാർക്കറ്റിൻ്റെ കളിയല്ലേ, ഇനിയിപ്പോൾ ഇതെപ്പെങ്കിലും ഉയരുമായിരിക്കും എന്ന് പറയും. അപ്പോൾ ഇവർ അതോടുകൂടി ഈ കോയിനിൽ നിക്ഷേപിച്ച പണമൊക്കെ ഇവരുടെ സ്വന്തമായിട്ട് മാറും. അപ്പോൾ ഇവർ അതൊക്കെ മാറ്റി വേറെ ഏതെങ്കിലും നല്ല കോയിനായിട്ട് മാറ്റിയിട്ടുണ്ടാവും എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ വരുത്തും, എന്നിട്ട് അതും കൂടി പോവും. അപ്പോൾ ഇദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ച അവസ്ഥയിൽ ഇനി ആരും തന്നെ ഇത് മണി ചെയിൻ അല്ല എന്ന് പറഞ്ഞ് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഒരു പ്രൊഡക്റ്റുമില്ലാതെ, ഒരു ഫിസിക്കൽ പ്രൊഡക്റ്റുമില്ലാതെ, ഒരു സേവനങ്ങളും ചെയ്യാതെ ആൾക്കാരെ ഇടത്തും വലത്തും ഇങ്ങനെ കണ്ണി ചേർത്ത് ചേർത്ത് ചേർത്ത്, പിന്നെ പറയാം നമുക്ക് അതിനെ കണ്ണി ചേർക്കുമ്പോൾ നമുക്ക് കമ്മീഷൻ കൃത്യമായിട്ട് മുതലാളി തരുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, ഇങ്ങനെ കമ്മീഷൻ തരുന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാർ പണം നഷ്ടപ്പെടുന്നുണ്ട്, കണ്ണി ചേർക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് എത്ര ആൾക്കാർക്ക് പണം നഷ്ടപ്പെടുന്നുണ്ട്, എത്രമാത്രം ഫണ്ടാണ് എച്ച് ആർ സി കോയിനിൽ ഇവരെ സമാഹരിച്ച് വച്ചിരിക്കുന്നത്. അങ്ങനെ സമാഹരിച്ച് വച്ചിരിക്കുന്ന പൈസ എടുത്തിട്ടല്ലേ നമുക്ക് പണം തരുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അല്ലാതെ 10,000 ഇട്ടവന് 100,000 കിട്ടി എന്നൊക്കെ കമൻ്റ് ഇടുന്നവൻ ചിന്തിക്കേണ്ടത്, ഇത് പ്രതാപ മുതലാളി, മഹാമനസ്കനായ പ്രതാപ മുതലാളി എവിടെയോ പൈസ ഇട്ട് കഷ്ടപ്പെട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതല്ല, ഇതുപോലെയുള്ള ആൾക്കാർ തന്നെ ഇട്ട പൈസയാണ് നമുക്ക് തരുന്നത് എന്നുള്ള സത്യം ഇവർക്ക് മനസ്സിലാവണം, ചിന്തിക്കണം. അല്ലാതെ അങ്ങനെയാണെങ്കിൽ ഈ 10,000 ഇട്ടവൻ 100,000 കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 90,000 മുതലാളിക്ക് എടുത്താൽ പോരെ, അല്ലെങ്കിൽ ഒരു 80,000 എടുത്തിട്ട് ഇദ്ദേഹത്തിന് ഒരു വർഷം കൊണ്ട് 20,000 കൊടുത്താൽ പോരെ. അപ്പോൾ മനസ്സിലാക്കേണ്ടത് പിന്നെയും പിന്നെയും ഇതുപോലെ പൈസ ഇടാൻ വേണ്ടിയിട്ട് ആണ് കമ്പനി നിങ്ങൾക്ക് മുടങ്ങാതെ തരുന്നത്. അപ്പോൾ ഇത് ഒരു ദിവസം ഇവർ വലിയ തുക, ഇവരുടെ ടാർഗറ്റ് പൂർത്തിയായിട്ടാകുമ്പോൾ ഇവരങ്ങ് മുങ്ങും എന്നുള്ളത് നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.